നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കളി തീക്കളിയിലേക്ക്. ഓസ്ട്രേലിയക്കെതിരെ ആധികാരിക വിജയം നേടി പിന്നാലെ അഫ്ഗാനെ തകർത്തെറിഞ്ഞ് ഇന്ത്യ. ക്യാപ്റ്റൻ രോഹിത്തിന്റെ മികവിൽ അഫ്ഗാനിസ്ഥാനെതിരായി ലോകകപ്പ് മത്സരത്തിൽ അനായാസ ജയവുമായി ഇന്ത്യ. ഇനി ഇന്ത്യ പാകിസ്ഥാൻ മത്സരം. തുടർച്ചയായ രണ്ട് വിജയത്തോടെ ഇന്ത്യ ശനിയാഴ്ച പാകിസ്ഥാനെതിരെ കളിക്കാൻ ഇറങ്ങിയാണ്. തീ പാറുമെന്ന് ഉറപ്പാണ്. ബാറ്റിംഗ് കരുത്തിന്റെ എല്ലാ വന്യതയും പുറത്തെടുത്ത ക്യാപ്റ്റൻ രോഹിത്തിന്റെ മികവിൽ അഫ്ഗാനിസ്ഥാനെതിരായ ലോകകപ്പ് മത്സരത്തിൽ അനായാസ ജയവുമായി ഇന്ത്യ. അഫ്ഗാൻ ഉയർത്തി 273 റൺസ് വിജയ ലക്ഷ്യം. വെറും 35 ഓവറിൽ 2 വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ ഇന്ത്യ മറികടന്നു. ലോകകപ്പ് റെക്കോർഡുകൾ തകർത്ത രോഹിത്തിന്റെ സെഞ്ചുറി പ്രകടനമാണ് ജയം അനായാസമാക്കിയത്. 84 പന്തുകൾ നേരിട്ട രോഹിത്ത് 16 ഫോറും 5 സിക്സും പറത്തി 131 റൺസ് എടുത്തു. ലോകകപ്പിലെ തന്റെ 7th സെഞ്ചുറി കുറിച്ച് ഹിറ്റ്മാൻ സച്ചിൻ ടെണ്ടുൽക്കറെ മറികടന്ന് ഏറ്റവും കൂടുതൽ ലോകകപ്പ് സെഞ്ചുറികൾ എന്ന റെക്കോർഡ് സ്വന്തം പേരിൽ ചേർത്തു. 45 മത്സരങ്ങളിൽ നിന്നാണ് സച്ചിൻ 6 സെഞ്ചുറികൾ നേടിയത്. എന്നാൽ രോഹിത്തിനെ 7ലെത്തിക്കാൻ വേണ്ടി വന്നത് വെറും 19 ലോകകപ്പ് ഇന്നിംഗ്സുകൾ മാത്രം. ഇതോടൊപ്പം ലോകകപ്പിലെ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും വേഗമേറിയ സെഞ്ചുറി എന്ന കപിൽ ദേവ് 40 വർഷം കൈവശം വെച്ചിരുന്ന റെക്കോർഡും രോഹിത്ത് തകർത്തു. 63 പന്തിലായിരുന്നു അഫ്ഗാനിസ്ഥാനെതിരെ രോഹിത്തിന്റെ സെഞ്ചുറി. 1983 ജൂൺ 18 ടേൺബ്രിഡ്ജ് വെൽസിലെ നെവിൽ ഗ്രൌണ്ടിൽ സിംബാബ്വെക്കെതിരെ ഐതിഹാസിക ഇന്നിംഗ്സിൽ 72 പന്തിൽ നിന്നായിരുന്നു കപിൽ ദേവിന്റെ സെഞ്ചുറി. ലോകകപ്പിൽ ഏറ്റവും വേഗത്തിൽ 1000 റൺസ് തികയ്ക്കുന്ന താരമെന്ന ഓസീസ് താരം ഡേവിഡ് വാർണറുടെ റെക്കോർഡിനൊപ്പം രോഹിത് എത്തി. ഇരുവരും 19 ഇന്നിംഗ്സുകളിൽ നിന്നാണ് ഈ നേട്ടത്തിലെത്തിയത്. അഫ്ഗാനിസ്ഥാനെതിരെ 22 റൺസ് പിന്നിട്ടതോടെയാണ് ലോകകപ്പിലെ രോഹിത്തിന്റെ റൺ നേട്ടം 1000ൽ എത്തിയത്. ഏകദിന ലോകകപ്പിൽ ആദ്യത്തെ 10 ഓവറിനുള്ളിൽ അർദ്ധ സെഞ്ചുറി നേടുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരൻ എന്ന ബഹുമതിയും രോഹിത് സ്വന്തമാക്കി. 2003 സച്ചിൻ ടെണ്ടുൽക്കർ പാകിസ്ഥാനെതിരെ 10 ഓവറിനുള്ളിൽ അർദ്ധ സെഞ്ചുറി നേടിയിരുന്നു. ഇതിനുശേഷം ഇപ്പോൾ ആദ്യമായാണ് ഒരു ഇന്ത്യൻ താരം ഈ നേട്ടം കൈവരിക്കുന്നത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടുന്ന താരം എന്ന റെക്കോർഡും രോഹിത് സ്വന്തം പേരിലാക്കി. 583 സിക്സറുകൾ നേടിയ വെസ്റ്റ് ഇൻഡീസിന്റെ ക്രിസ് ഗെയിലിന്റെ റെക്കോർഡാണ് ഹിറ്റ്മാൻ മറികടന്നത്. ഓപ്പണിംഗ് വിക്കറ്റിൽ ഇഷാൻ കിഷനെ കൂട്ടുപിടിച്ച് 156 റൺസ് ചേർത്ത രോഹിത് കളി ഇന്ത്യക്ക് അനുകൂലമാക്കിയിരുന്നു. ഓസീസിനെതിരെ ആദ്യ മത്സരത്തിൽ നിരാശപ്പെടുത്തിയ ഇഷാൻ 47 പന്തുകൾ നേരിട്ട് 2 സിക്സും 5 ഫോറും അടക്കം 47 റൺസ് എടുത്തു. വിരാട് കോഹ്ലി അർദ്ധ സെഞ്ചുറിയുമായി പുറത്താകാതെ നിന്നു. 56 പന്തിൽ നിന്ന് 55 റൺസായിരുന്നു കോഹ്ലിയുടെ സമ്പാദ്യം. ശ്രേയസ് അയ്യർ 23 പന്തിൽ നിന്ന് 25 റൺസോടെ പുറത്താകാതെ നിന്നു. നേരത്തെ ടോസ് നേടി ബാറ്റിംഗ് തെരഞ്ഞെടുത്ത അഫ്ഗാൻ 50 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 272 റൺസ് എടുത്തിരുന്നു. ഒരു ഘട്ടത്തിൽ 300 കടക്കുമെന്ന് തോന്നിച്ച അഫ്ഗാൻ സ്കോർ അവസാന ഓവറുകളിലെ മികച്ച ബൌളിംഗോടെ ഇന്ത്യ 272 ഒതുക്കുകയായിരുന്നു. ഇന്ത്യക്ക് ജസ്പ്രീത് ബുംറ 4 വിക്കറ്റ് വീഴ്ത്തി. ഹാർദിക് പാണ്ഡ്യ 2 വിക്കറ്റ് എടുത്തു. 63 റൺസ് എടുക്കുന്നതിനിടെ അഫ്ഗാൻ ഇബ്രാഹിം സുദ്രാൻ, റഹ്മാനുമായുള്ള ഗുർബാസ്, റഹ്മദ് ഷാ എന്നിവരെ നഷ്ടമായി പ്രതിരോധത്തിലായിരുന്നു അഫ്ഗാൻ. എന്നാൽ ക്രീസിൽ ഒന്നിപ്പിച്ച ക്യാപ്റ്റൻ ഹഷ്മത്തുള്ള ഷാഹിദി, അസ്മത്തുള്ള ഒമസായ് സഖ്യം ഇന്ത്യൻ ബൌളർമാരെ വെള്ളം കുടിപ്പിച്ചു. 4th വിക്കറ്റിൽ 121 റൺസ് കൂട്ടിച്ചേർത്ത ഈ സഖ്യമാണ് അഫ്ഗാൻ ഇന്നിംഗ്സിന്റെ നട്ടല്. 88 പന്തിൽ നിന്ന് 80 റൺസ് എടുത്ത ഷാഹിദിയാണ് അഫ്ഗാൻ നിരയിലെ ടോപ് സ്കോറർ. 69 പന്തുകൾ നേരിട്ട ഒമർ സായ് 62 റൺസ് എടുത്തു. 35th ഓവറിൽ ഒമർ സായിയെ മടക്കി ഹാർദിക് പാണ്ഡ്യയാണ് ഈ കൂട്ടുകെട്ട് പൊളിച്ചത്. പിന്നാലെ മുഹമ്മദ് നബി, നജീബുള്ള സാദ്രൻ, റാഷിദ് ഖാൻ എന്നിവരെ വേഗം പുറത്താക്കി ഇന്ത്യ സ്കോറിംഗ് പിടിച്ചു നിർത്തി. മുജീബ് ഉർ റഹ്മാൻ, നവീൻ ഉൾ റഹക് എന്നിവർ പുറത്താകാതെ നിന്നു.